ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. അതാണ് 9ാമത്തെ അധ്യായം, നമ്മുടെ രാജവിദ്യ രാജഗുഹ്യ യോഗം. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ 8ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താണ് പഠിച്ചത്? ഇന്നലെ അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം ഭഗവാൻ കൊടുത്തു. എന്താണ് ബ്രഹ്മം, എന്താണ് ആത്മാവ്, എന്താണ് ആത്മാവ്, എന്താണ് ബ്രഹ്മം, അധിഷ്ഠകർമ്മ എന്താണ്, ഭൗതിക പ്രപഞ്ചം, ഭൗതിക ഒരു വ്യക്തിയുടെ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കണം. ആദിപുരുഷനാണ്. കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായില്ല, അതിനൊക്കെ മറുപടി അർജുനന് ഭഗവാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബ്രഹ്മം എന്താണ്, ആധ്യാത്മം എന്താണ്, അതിദൈവം, അതിഭൂതം, ഇതൊക്കെയാണ് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? പിന്നെ വേറെന്താ? ഭഗവാന്റെ ലോകത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭൗതിക ലോകത്തെ കുറിച്ച് പറഞ്ഞു. സ്ഥിരവും മൂഢവുമാണ്, ദുഃഖപൂർണവുമാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഭൗതിക ലോകം. ഭഗവാന്റെ ലോകോ പരമമായ സ്ഥലമാണ്, ഏറ്റവും പരമമായ ധാമമാണ് ഭഗവാന്റെ ധാമം എന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെ പറഞ്ഞു. പിന്നെ വേറെന്താ പറഞ്ഞത് അതില്? അവസാന കാലം ഭഗവാനെ ചിന്തിക്കണമെങ്കിൽ മരണസമയത്ത് ഭഗവാൻ നമ്മൾ എന്താണ് വിചാരിക്കുന്നത് അതേപോലെ അടുത്ത ജന്മം കേട്ടോ. നമ്മൾ ഭരണസമയത്ത് എന്താണ് ഭഗവാനെ ഓർത്തിരിക്കണം. നിരന്തരമായി നാമജപത്തിൽ കൂടെ മാത്രമേ ഭഗവാനെ ഓർക്കാൻ എപ്പോഴും പറ്റാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ എപ്പോഴും ഭഗവാനെ സ്മരിച്ചിരിക്കണം. നമ്മള് പറഞ്ഞു, ആ അധ്യായത്തില് നമ്മൾ കണ്ടു അല്ലെ, ഗുണങ്ങൾ പറഞ്ഞു. ഗോപിചന്ദനത്തിന്റെ പറഞ്ഞു അല്ലെ. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 8ാമത്തെ അധ്യായത്തിൽ കണ്ടത്. ഈ നമ്മൾ 9ാമത്തെ അധ്യായത്തിലേക്ക് പോകാണ്. 9ാമത്തെ അധ്യായത്തിന്റെ പേര് രാജവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? രാജവിദ്യ എന്ന് പറഞ്ഞാല് രാജവിദ്യ എന്താണ്? വിദ്യകളുടെ രാജാവാണ്. നമ്മൾ വിദ്യകളുടെ രാജാവാണ്. വിദ്യ എന്ന് വെച്ചാൽ അറിവിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അറിവ്, അതാണ് പറയുന്നത്. പിന്നെ ഗുഹ്യം, രാജഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യങ്ങളിൽ അതീവ രഹസ്യം, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ്, അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതെന്താണത് അറിയാവോ? എന്താണത്? ഭക്തിയുത സേവനത്തെ കുറിച്ചാണ്. ഭക്തിയോഗം അല്ല, ഭക്തിയുത സേവനം. അതായത് ഭക്തിയുത സേവനം, അതിനെ കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ശ്ലോകത്തിലേക്ക് കടക്കാം. കുറച്ച് പ്രധാനപ്പെട്ട അധ്യായമുണ്ട്, കുറച്ച് ശ്ലോകങ്ങൾ ഇതിൽ കൂടുതലുണ്ട്. അപ്പോ നമ്മളെ സമയം പോകുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം പറഞ്ഞിട്ടില്ല, ചിലത് ശ്ലോകം ഇല്ലാതെ ഇട്ടിരിക്കുന്നത്. ശ്രീ ഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവിക്ഷ്യാമ്യാനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അർജുനനോട് ഭഗവാൻ പറയാണ്,
എന്താ പറയുന്നത് ഇവിടെ, നീ ഒരിക്കലും എന്നോട് എന്ത് തോന്നിയിട്ടില്ല, എന്നോട് ഒരിക്കലും നിനക്ക് അസൂയ തോന്നിയിട്ടില്ല. അർജുനനോട് ഭഗവാൻ പറയാണ്, നിനക്ക് ഒരിക്കലും എന്നോട് അസൂയ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് അതീവ രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനവും വിജ്ഞാനവും നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? ഭൗതിക ജീവിതത്തിന്റെ ക്ലേശങ്ങളിൽ നിന്ന് നിനക്ക് മുക്തനാകാൻ സാധിക്കും. അതായത് ഇപ്പൊ നമ്മൾ 8ാം അധ്യായം നമ്മൾ കണ്ടുല്ലേ, ഭഗവാനെ കുറിച്ച് അറിയും തോറും അർജുനന്റെ ഉള്ളിൽ എന്താ തോന്നിക്കൊണ്ടിരിക്കുന്നത്? ഭഗവാനോടുള്ള ഒരു ഭക്തി വർദ്ധിച്ച് വരാണ്. ഒരിക്കൽ പോലും ഭഗവാനോട് അർജുനന് ഒരു അസൂയ തോന്നിയിട്ടില്ല. അത് ആർക്കറിയാം? ഭഗവാൻ അറിയാം അല്ലെ. ഭഗവാൻ ആരുടെ ഉള്ളിലുണ്ട്? അർജുനന്റെ ഉള്ളിലും ഭഗവാൻ ഉണ്ട് അല്ലെ. ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാൻ പറയണം, അതുകൊണ്ടാണ് നിനക്ക് ഞാൻ ഇനി എന്ത് പറഞ്ഞിരുന്നത്? അതീവ രഹസ്യമായിട്ടുള്ള ഈ ഒരു ജ്ഞാനം നിനക്ക് പറഞ്ഞു തരുന്നത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ്. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസൂഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് പരമരഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണിത്. മാതാജി ഇവിടെ റേഞ്ച് പോയത് കാരണം കൊണ്ട് ഫസ്റ്റത്തെ എനിക്ക് ഒന്നാമത്തെ കിട്ടിയില്ല. ഒന്ന് പറഞ്ഞു തരുമോ? ഹരികൃഷ്ണ മാതാജി, ലാസ്റ്റ് നമുക്കൊന്നും കൂടി നോക്കാം. നെറ്റിന്റെ പ്രോബ്ലം അല്ല മാതാജി പറഞ്ഞ. വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിട്ടു കേട്ടോ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ പറഞ്ഞതാണ്, ഈ ജ്ഞാനം രാജവിദ്യയാണ്. വിദ്യകളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതും പറയുന്നതാണ് പവിത്രമായിട്ടുള്ളതാണ്. അപ്പൊ ഒന്നാമത്തേൽ ഭഗവാൻ പറഞ്ഞതാണ്, നിനക്ക് എന്നോട് അസൂയ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നിനക്കിത് പറഞ്ഞു തരുന്നത്, ഈ ജ്ഞാനം പറഞ്ഞു തരുന്നത്. ആ ജ്ഞാനം എങ്ങനെയാണ്? അത് രാജവിദ്യ ആയിട്ടുള്ള ജ്ഞാനമാണ്. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യവും ഏറ്റവും പവിത്രമായിട്ടുള്ളതാണിത്. ഇതിന് എന്താണ് പ്രത്യേകത? നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകാൻ ഇതുകൊണ്ട് സാധിക്കും. ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണിത്. ഇത് ഏത് ജ്ഞാനാണ്? ഇത് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. എന്താ പറയണത്? പവിത്രം ഇത് പ്രത്യക്ഷാവഗമം ധർമ്മം എന്നാണ്. പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും? അതിന്റെ ഗുണം കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോ അല്ലെ, നമ്മൾ പറഞ്ഞു നാമം ജപിക്കുമ്പോ നമുക്ക് എന്താണ്? നമുക്ക് മനസ്സമാധാനം വരുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടും എന്ന് പറഞ്ഞു? നമ്മൾ ജ്ഞാനോദയം ഉണ്ടാകും എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അത് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ അതിന്റെ ഫലം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതാണ് അത് പറയണത്. പ്രത്യക്ഷാവഗമം ധർമ്മ സുസുഖം കർത്തുമവ്യ. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് എന്താണ്? നമ്മുടെ എല്ലാ ധർമ്മത്തിന് ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. നമ്മുടെ ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ത്? ശാശ്വതമായിട്ടുള്ളതാണ്. ധർമ്മത്തിന്റെ പരിപൂർണതയുമാണിത്. ഇത് രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതും വിദ്യകളുടെ രാജാവുമാണിത് എന്ന് പറയാണ് ഇവിടെ ഭഗവാൻ. ഈ ഭക്തി സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല, ഹേ ശത്രുഞ്ജയ. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഇനി വീണ്ടും ഭഗവാൻ എന്താ പറയുന്നത്? ഇങ്ങനെയാണെങ്കിലും ഭഗവാനെ വിശ്വാസം ഇല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണിത്. രാജവിദ്യയാണ്, രാജഗുഹ്യ യോഗമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല എന്നും കൂടി ഭഗവാനോട് പറയാണ്. ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് നമ്മൾ പറഞ്ഞു, ഇത് ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. അതിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അവർക്ക് എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് അവർ വീണ്ടും എത്താണ് ചെയ്യുന്നത്. ഭൗതിക ലോകത്തിലെ ഈ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് അവര് വീണ്ടും എത്തും. ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം ഇല്ലെങ്കിൽ അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ അവരെവിടെ തന്നെ വരാണ്? ഈ ഭൗതിക ലോകത്തില് ഭൂമിയിൽ വന്നിട്ട് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് അവർക്ക് വരാണ് ചെയ്യണത്. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഇനി ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ പറയുന്നത്, ഞാൻ ഈ അവ്യക്തമായ രൂപത്തിൽ ആർക്കും ദർശിക്കാൻ സാധിക്കില്ല, എന്നെ കാണാനായിട്ട് സാധിക്കില്ല. ആ രൂപത്തില് ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കാണ് ഭഗവാൻ. എല്ലാ ഭൂതങ്ങളും സർവഭൂതങ്ങളും ആരിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ നമുക്ക് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മൾ എന്ത് വേണം പറഞ്ഞ ഭക്തിരസാമൃത സിന്ധിൽ പറയുന്നുണ്ട്, അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേഗ്രാഹ്യം ഇന്ദ്രിയൈഹി
സേവോന്മുഖോ ഹി ജിഹ്വാ തൗ സ്വയമേവാസുരത്യതഃ. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിപൂർണത ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാ, സേവനം ചെയ്ത് ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിപൂർണത നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും, നമ്മൾ പരിശുദ്ധരാവാം. അപ്പൊ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് അറിയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കാണ് ഭഗവാൻ. എല്ലാതും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും ആർക്ക് കാണാൻ സാധിക്കില്ല, നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ സൃഷ്ടിജാലങ്ങളൊന്നും ആരിൽ സ്ഥിതി ചെയ്യുന്നില്ല, ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നില്ല. പക്ഷെ എല്ലാത്തിന്റെയും പരിപാലകൻ, സർവഭൂതങ്ങളുടെയും പരിപാലകനും ആണ് ആര്, ഭഗവാൻ. സർവവ്യാപിയുമാണ് ഭഗവാൻ. പക്ഷെ എന്നാലും എന്തല്ല, ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല. ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം ആരിൽ നിന്നാണ് വരുന്നത്, ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പോ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ നമുക്ക് അചിന്യമാണ് ഇതൊക്കെ. നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ ഓരോ കാര്യങ്ങളും. ഭഗവാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണെന്ന് നമുക്ക് പറയാം. ഇനി അതിനെ നമുക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി എന്താ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ശക്തിയുള്ള കാറ്റ് എന്താണ്, എല്ലായിടത്തും സഞ്ചരിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താരില്ല അങ്ങനെ കേറുന്നൊരു ഹരേ കൃഷ്ണ ഇടയിൽ പറയണ്ട കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ സ്ഥിതി ചെയ്തത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പോ ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ശക്തിയുള്ള കാറ്റ് എങ്ങനെയാണ്, എല്ലായിടത്തും ആ കാറ്റുണ്ടാവും. പക്ഷെ എങ്ങനെയാണ് പറയുന്നത്, ആ കാറ്റ് എന്നാലും സ്ഥിതി ചെയ്യുന്നത് ശരിക്കും എവിടെ തന്നെയാണ്, ആകാശത്തിലാണ്. നമുക്ക് അത് എങ്ങനെയാ മനസ്സിലാവുന്നത്, അതിന്റെ ചലനം കൊണ്ടാണ് മറ്റുള്ള സ്ഥലത്ത് ആ കാറ്റ് വന്നു നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ അതിന്റെ സ്ഥാനം എപ്പോഴും എവിടെ തന്നെയാണ്, അത് ആകാശത്തിൽ തന്നെ. അതിന്റെ അപ്പുറത്തേക്ക് അത് കടക്കുന്നില്ല, അത് അവിടെ തന്നെ നിൽക്കാണ്. പക്ഷെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്, അതിന്റെ ഒരു ചലനം കൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കണം. വസ്തുക്കൾ ചലിക്കുമ്പോൾ നമുക്ക് കാറ്റുണ്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും ആരിലാണ് ഇരിക്കുന്നത്, ഭഗവാനിലാണ് വിശ്രമിക്കുന്നത്. ഭഗവാന്റെ പെർമിഷൻ ഇല്ലാതെ, ഭഗവാന്റെ അറിവില്ലാതെ ഒന്നും അനങ്ങില്ല. ഒരു പുൽക്കൊടിക്ക് പോലും എന്ത് സാധിക്കില്ല, ഇളകാനായിട്ട് സാധിക്കില്ല. എല്ലാത്തിനും ആരാണ്, ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ഭഗവാന്റെ പെർമിഷൻ ഇല്ലാതെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം നടക്കുന്നത് എങ്ങനെയാണ്, ഭഗവാന്റെ അധീനതയിൽ തന്നെയാണ് പ്രപഞ്ച പ്രവർത്തനം നടക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നു, ഒടുവിൽ അത് തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനവും ഭഗവാന്റെ അധീനതയിൽ തന്നെയാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് എന്താണ്, ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യാണ്. അതായത് നമുക്ക് എന്താ പറയാ, ഭഗവാൻ ഒരു ശ്വാസം എടുക്കുമ്പോ ഈ പ്രപഞ്ചം മുഴുവൻ എങ്ങനെയാണ്, ഭഗവാന്റെ വായിലുള്ളിലേക്ക് പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ശ്വാസം വിടുമ്പോ, അതായത് വീണ്ടും ഈ പ്രപഞ്ചം വരാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിന്റെ ആവിർഭാവവും തിരോഭാവവും സംഭവിക്കുന്നത്. ഇതൊക്കെ ആരുടെ അധീനതയിൽ തന്നെയാണ്, ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതിന് 3 വിഷ്ണുമൂർത്തികളാണല്ലോ ഇതൊക്കെ നടത്തുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, കഴിഞ്ഞ അധ്യായത്തില്, മുന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരുന്നു. 7ാമത്തെ അധ്യായത്തില് ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം നടക്കുന്നത് എങ്ങനെയാണ്, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ആ 3 വിഷ്ണുമൂർത്തികളോടെയാണ് ഇതൊക്കെ ഭഗവാൻ നടത്തിക്കുന്നതെന്ന് പറഞ്ഞു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ.
ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാനായിട്ട് കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഈ കർമ്മങ്ങളൊന്നും ആരെ ബന്ധിക്കുന്നില്ല? ഭഗവാനെ ബന്ധിക്കുന്നില്ല. ഒരു ഭൗതിക പ്രവർത്തനത്തോടും ബന്ധപ്പെടാതെ ഭഗവാൻ എങ്ങനെയാണ്? ഉദാസീനനെ പോലെയാണ് എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് നോക്കുമ്പോൾ എന്താണ്? ഭഗവാൻ ഒരു പ്രവൃത്തിയില്ലാന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷെ ഭഗവാൻ ആധ്യാത്മിക ലോകം നിരന്തരം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആര്? ഭഗവാൻ. ഈ പ്രവർത്തനങ്ങളൊന്നും തന്നെ ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. കാരണം ഭഗവാൻ ഇതിൽ ഒന്നായിട്ടും ബന്ധപ്പെടാതെ ഒരു ഉദാസീനനെ പോലെയാണ് എന്ന് നമുക്ക് പറയാനുള്ളത്. മയാധ്യേക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായി ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നാണ്. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. ഭൗതിക പ്രകൃതി ഭഗവാൻ സൃഷ്ടിക്കുന്ന നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുന്നു, സംഹരിക്കുന്നു. അതായത് ഭഗവാൻ എന്താണോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് ആ നിർദ്ദേശത്തിനനുസരിച്ച് ചരാചരങ്ങളെ സൃഷ്ടിക്കുന്നതും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ആ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിച്ച്. ഇതെല്ലാം ആരുടെ നിർദ്ദേശപ്രകാരമാണ് നടക്കുന്നത്? ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് നടക്കുന്നത്. ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ളതാണ് ആര്? ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഇതാണ് ആ ശക്തി, ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതി ആരുടെ അധീനതയിലാണ്? ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ ആരിലൂടെയാണ് അത് ചെയ്യുന്നത്? ക്ഷീരോദായ വിഷ്ണു. അത് പ്രവർത്തനം നടക്കുന്നത്. അത് കൂടാതെ വിഷ്ണു, വിഷ്ണുമൂർത്തി, ഭഗവാൻ ചെയ്യുന്നെന്ന് പറയുമ്പോ ഭഗവാൻ ഉണ്ടല്ലോ. അത് പക്ഷെ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഭഗവാന്റെ നിർദ്ദേശപ്രകാരം. ഇപ്പൊ ക്ഷീരോദകശായി നിർദ്ദേശപ്രകാരമാണെങ്കിൽ ആരാണത് ചെയ്യുന്നത്? ദുർഗാദേവി. ആരാണ് ചെയ്യുന്നത്? ദേവിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഭൗതിക ലോകത്തിന് വേറെന്തൊരു പേരുണ്ട്? ദേവി ധാമെന്നും കൂടി പറയും നമ്മള്. ഭൗതിക ലോകം. അവജാനന്തി മാ മൂഢ മാനുഷീം തനുമാശ്രിതാം പരം ഭാവമജാനന്തോ മമാ ഭൂതാ മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. എന്താണ്? മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മനുഷ്യരൂപത്തില് അവതരിക്കുന്ന എന്നെ എങ്ങനെയാണ്? മൂഢന്മാര് നിന്ദിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. കാരണം അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് ഭഗവാന്റെ പറ്റിയിട്ടുള്ള അതീന്ദ്രിയ സ്വഭാവം അവർക്കറിയില്ല. അവരുടെ രീതിയിൽ എന്താണ്? ഒരു മനുഷ്യനാണ് ഭഗവാൻ. ആ മനുഷ്യനായിട്ടാണ് അവർ കാണുന്നത്. കാരണം ഭഗവാൻ ഇങ്ങനെ ഭൂമിയിൽ അവതരിക്കുന്നു എന്ന് ആര് ചിന്തിക്കുന്നില്ല? ഈ മൂഢന്മാര് ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിയില്ല. അവർ ഒരിക്കലും ഭഗവാൻ അറിയുന്നില്ല. അവരൊരിക്കലും. കാരണം അവരെങ്ങനെയാ ചിന്തിക്കുന്ന? ആനന്ദമയനായിട്ടുള്ള അല്ലെങ്കിൽ ജ്ഞാനമയനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അവരൊട്ടും മനസ്സിലാക്കുന്നില്ല. കാരണം ആ ഒരു ജ്ഞാനം അവർ നേടിയിട്ടില്ല. ആ ഒരു ജ്ഞാനം നേടാത്തത് കൊണ്ട് തന്നെ ഭഗവാൻ അവരെന്താണ് ചെയ്യുന്നത്? നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. മൂഢന്മാരാണ് അവര്. അങ്ങനത്തെ അവർക്കൊരു, നമ്മൾ പറഞ്ഞല്ലേ, മൂഢന്മാര് എന്ന് പറയുന്നത് ഏതാണ്? ദുഷ്കൃതികളിൽ വരുന്നതാണ്. അവർക്ക് ശരിക്കും ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മുന്നേറാൻ സാധിക്കും. പക്ഷെ അതിന് അവർ ശ്രമിക്കുന്നില്ല. അത്തരത്തിലുള്ളവർക്ക് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് അറിയുന്നില്ല. മോഘാശ മോഘ കർമാണോ മോഘ ജ്ഞാനാവിചേതസഃ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുതഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ഇങ്ങനെ മോഹിതരായവര് ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായിട്ടുള്ള ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയില് മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ഇതില് മോഹിതനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നവർക്ക്? ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളായിട്ടുള്ള ആശയങ്ങളിൽ അവര് മോഹിതരായി പോകാണ്, ആകൃഷ്ടരായി പോകണം. എങ്ങനെയുള്ളവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? നമ്മളിപ്പോ
കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് അല്ലെ. ഈ മൂഢന്മാരെ കുറിച്ചാണ് പറയണത്. ആ മൂഢന്മാര് ആസുരങ്ങളായിട്ടുള്ളതും നിരീശ്വരവാദ പരങ്ങളായിട്ടുള്ള ആശയങ്ങളില് അവര് ആകൃഷ്ടരാകും. അപ്പോ അവര് ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും, അവര് ജ്ഞാനാർജനത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങൾ മുക്തിക്ക് വേണ്ടിയിട്ടുള്ള പ്രതീക്ഷകൾ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ അവർക്ക് എന്താണ്, ഇതൊക്കെ ഇല്ലാതായി പോകും. കാരണം ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ അവർ എന്ത് ചെയ്യാൻ സാധിക്കില്ല, അവർക്ക് ഇതൊന്നും ലഭിക്കില്ല. അതുകൊണ്ട് അവരുടെ ഇത്തരത്തിലുള്ള ശ്രമങ്ങളെല്ലാം ഇല്ല, വെറുതെ വേസ്റ്റ് ആയിട്ട് പോകണം, അവരുടെ സമയം വേസ്റ്റ് ആവണ പോലെ അതൊക്കെ പാഴായി പോകുന്നു ഭഗവാനോട് പറയാണ്. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല മാതാജി, ഹരേ കൃഷ്ണ. ഇല്ല, കുഴപ്പമില്ലല്ലോ. മനസ്സു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്താനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവീക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇവിടെ എന്താ പറയുന്നത്? പാർത്ഥ, അർജുനനെ വിളിക്കാണ്. പാർത്ഥ, എന്താണ് പാർത്ഥ എന്ന് പറയാനായിട്ട് കാരണം? അർജുനൻ എന്തുകൊണ്ടാ പാർത്ഥ എന്ന് വിളിക്കുന്നത്? അർജുനന്റെ അമ്മ ആരാണ്? കുന്തി ദേവി അല്ലെ. കുന്തി ദേവിയുടെ വേറൊരു പേരാണ് എന്ത്? പൃഥ. കുന്തി ദേവിയുടെ വേറൊരു പേരാണ് പൃഥ. പൃഥയുടെ മകനായതുകൊണ്ട് അർജുനൻ എന്തൊരു പേരും കൂടിയുണ്ട്? പാർത്ഥൻ എന്നൊരു പേരും കൂടിയുണ്ട്. അപ്പൊ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവീക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. ഇപ്പോ രണ്ട് തരത്തില് പ്രകൃതി, ഒന്ന് നമ്മൾ ഭൗതിക പ്രകൃതിയും ഒന്ന് ദൈവിക പ്രകൃതിയും. ഭൗതിക പ്രകൃതി ആരുടെ സംരക്ഷണത്തിലാണ്? ഭൗതിക പ്രകൃതി നമ്മൾ നേരത്തെ പറഞ്ഞു, ആരാണ് സംരക്ഷിക്കുന്നത്? ഭഗവാന്റെ മായാശക്തി അല്ലെങ്കിൽ ബഹിരംഗ ശക്തി ആയിട്ടുള്ള ആരാണത്? ഇപ്പൊ തന്നെ നമ്മൾ ദുർഗാദേവി അല്ലെ, ദുർഗാദേവി. ദൈവിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ ഏത് ശക്തിയാണ്? ഭഗവാന്റെ ആന്തരിക ശക്തി. ആന്തരിക ശക്തി എന്താണ് നമ്മൾ പറഞ്ഞത്? ഭഗവാന്റെ അന്തരംഗ ശക്തി ആയിട്ടുള്ള ഇതാണ് ദൈവിക പ്രകൃതി. അതായത് ആരാണത്? രാധാറാണി. അപ്പൊ വ്യാമോഹം സാധിക്കാത്ത വിശിഷ്ടാത്മാക്കള് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അവര് ആരാണ് അവരെ സംരക്ഷിക്കുന്നത്? രാധാറാണിയാണ് സംരക്ഷിക്കുന്നത് വ്യാമോഹം ബാധിക്കാത്തവരെ. വിശിഷ്ടാത്മാക്കൾ അതായത് ശുദ്ധ ഭക്തന്മാര്, മഹാത്മാക്കൾ, ഇവരൊക്കെ സംരക്ഷിക്കുന്നത് ആരാണ്? രാധാറാണിയാണ് സംരക്ഷിക്കുന്നത്. കാരണം സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമാണ് ഭഗവാൻ എന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വിശിഷ്ടാത്മാക്കൾ അവരെ എങ്ങനെയാണ്? സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഭഗവാൻ, അവ്യയനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അവരെപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ ദൈവിക പ്രകൃതിയാണ്. ദൈവിക പ്രകൃതി എന്ന് പറഞ്ഞാൽ രാധാറാണിയാണ് സംരക്ഷിക്കുന്നത്. പക്ഷെ മൂഢന്മാരുടെ മുന്നിൽ എന്ത് വെക്കാണ്? അവിടെ ഒരു കർട്ടൻ ഇടാണ്. ശരിക്കും ഭഗവാനെ കുറിച്ച് അറിയാൻ അവർക്ക് ഒരിക്കലും അവസരം കൊടുക്കുന്നില്ല. അവരെ മുന്നിൽ ഒരു കർട്ടൻ ഇടാണ്. അപ്പൊ അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ദുർഗാദേവി സംരക്ഷിക്കും. അവിടെ രാധാറാണി അവിടെ ഒരു കർട്ടൻ ഇട്ട് വെച്ചിരിക്കും. അപ്പൊ ഭഗവാനെ അറിയാൻ ആർക്കും സാധിക്കില്ല. ഇത്തരത്തിലുള്ള നിരീശ്വരവാദികൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാന്റെ ഉത്തമ ഭക്തന്മാർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും, ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അവരെപ്പോഴും എന്താണ് ചിന്തിച്ചിരിക്കുന്നത്? അവർക്ക് ഭഗവാൻ മാത്രമാണ് അവരുടെ ലക്ഷ്യം അല്ലെ. ഭഗവാനെ കുറിച്ചല്ലാതെ വേറെ ഒന്നിനെ കുറിച്ചും അവർ ചിന്തിക്കുന്നില്ല. കൃഷ്ണനിൽ ഒഴികെ വേറെ ഒരു വിഷയത്തിലും ആർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഇത്തരത്തിലുള്ള മഹാത്മാക്കൾക്ക് അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാർക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ സംരക്ഷിക്കുന്നത് ഭഗവാന്റെ ദൈവിക പ്രകൃതിയാണ്. അവരെങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്? സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഭഗവാൻ, അവ്യയനായ പരമപുരുഷനാണ് ഭഗവാൻ എന്നറിഞ്ഞുകൊണ്ട് അവരെപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സതതം കീർത്തയന്തോ മാം. ഇനി എങ്ങനെയാ അവർ ചെയ്യുന്നത്? സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസത്തെ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ച് അവരെന്താ ചെയ്യുന്നത്? എപ്പോഴും ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കും. പിന്നെ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചു കൊണ്ടിരിക്കും. പിന്നെ ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയാണ് മഹാത്മാക്കള് നിരന്തരം ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പൊ എങ്ങനെയാ ഭഗവാൻ ആരാധിക്കണം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണ് ചെയ്യേണ്ടത്? എപ്പോഴും
കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കുക. നമ്മളൊരാൾ കീർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ? നമ്മളെല്ലാ എപ്പോഴും നമ്മളെ ആരെങ്കിലും കീർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ നമ്മളെ പറ്റി പറയുമ്പോ? അപ്പൊ അത് ഭഗവാനും അങ്ങനെ തന്നെയാണ് അല്ലെ. ഭഗവാനെ കീർത്തിക്കുമ്പോ ഭഗവാനും ഇഷ്ടമാണ്. എപ്പോഴും ഭഗവാനെ കീർത്തിക്കുക, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ ലക്ഷ്യബോധം എപ്പോഴും എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെ നമ്മൾ എന്ത് ചെയ്യുക? നിശ്ചയദാർഢ്യത്തോടെ ഭഗവാന് വേണ്ടിയിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുക. പിന്നെ ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുക. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ മുന്നിൽ നമ്മൾ പ്രണമിച്ചു കൊണ്ടിരിക്കണം. എന്തിനാ നമ്മൾ പ്രണാമങ്ങൾ അർപ്പിക്കുന്ന ഭഗവാന്റെ മുന്നില്? എന്തിനാണ് നമ്മൾ ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുന്നത്? നമുക്ക് നല്ലത് വരണേ. നമുക്ക് നല്ലത് വരുന്നതിന് അല്ലെ? അങ്ങനെ അല്ലെ? നമ്മൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുന്നത്. അങ്ങനെയല്ല നമ്മൾ ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുന്നത്. നമ്മളെ വിചാരം എന്താണ്? നമ്മളാണ് ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും വലുത് നമ്മളാണെന്ന് അല്ലെ? നമ്മളെ ധാരണ എങ്ങനെയാണ്? നമ്മളെക്കാളും വലുത് ആരുമില്ല, നമുക്കെല്ലാം അറിയുന്നതാണ്, നമ്മളാണ് ഏറ്റവും വലുതെന്നാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത് അല്ലെ? നമ്മളെ ഉള്ളിന്റെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിൽ അങ്ങനെ തന്നെയല്ലേ നമ്മളൊക്കെ ചിന്തിക്കുന്നത്? എല്ലാം നമുക്കറിയാം, നമ്മളെക്കാളും വലുത് ആരുമില്ല, നമ്മളാണ് മെയിൻ, നമ്മളാണ് ഏറ്റവും ബെസ്റ്റ്, അങ്ങനെയല്ലേ നമ്മൾ വിചാരിക്കുന്നത്? അതെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് നമ്മൾ പ്രണാമത്തിലൂടെ. അതായത് നമ്മൾ ഭഗവാനെ പ്രണമിക്കുമ്പോ നമ്മൾ ആരുടെ മുന്നിലാണ് നമ്മൾ പ്രണാമങ്ങൾ അർപ്പിക്കുക? നമ്മളെക്കാളും വലിയവരെ മുന്നിലാണ് നമ്മൾ പ്രണമിക്കുന്നത് അല്ലെ? അപ്പൊ എന്നെക്കാളും വലുതൊരാളുണ്ടെന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താണ് നമ്മൾ പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്. നമ്മളെക്കാളും വലിയൊരാളുണ്ടെന്ന് നമ്മളെ തന്നെ നമ്മൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്. മനസ്സിലായോ? നമ്മൾ പ്രണാമങ്ങൾ അർപ്പിക്കും. നമ്മൾ എന്ത് ചെയ്യണം? സാഷ്ടാംഗ പ്രണാമം ചെയ്യും, പഞ്ച നമസ്കാരം ചെയ്യില്ലേ? അത് നമ്മൾ എന്തിനാ ചെയ്യുന്നത്? പഞ്ചാംഗ നമസ്കാരം ചെയ്യുന്നതും സാഷ്ടാംഗം ചെയ്യുന്നതും നമുക്ക് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, നമ്മളെക്കാളും വലുത് ഉണ്ട്, നമ്മളെ നിയന്ത്രിക്കാൻ ഒരാളുണ്ടെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രണമിക്കുന്നത്. അങ്ങനെ മഹാത്മാക്കൾ നിരന്തരം ഭക്തിയോടെ ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോങ്കാരം ഋക്സാമായജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. അപ്പൊ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടതും ഭഗവാനെ കുറിച്ചാണ്, പവിത്രമാകുന്നതും ഭഗവാനാണ്. പ്രണവം ഋക്ക് സാമ യജുർവേദങ്ങളും എല്ലാം ആര് തന്നെയാണ്? എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും ഭഗവാനാണ്. അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. പവിത്രമാകുന്നതും ഭഗവാനെ കുറിച്ച് അറിയുമ്പോഴാണ് നമ്മൾ പവിത്രീകരിക്കപ്പെടുന്നത്. പ്രണവം ഭഗവാനാണ്. ഋക്ക് സാമ യജുർവേദങ്ങൾ എല്ലാം ആര് തന്നെയാണ്? എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ പറയാണ്. അപ്പൊ എല്ലാത്തിന്റെയും ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ് എല്ലാത്തിന്റെയും ലക്ഷ്യം. അത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പോ എല്ലാതും എന്താണ്? ലക്ഷ്യം ഭഗവാനാണ്, ഭരണകർത്താവ് ഭഗവാനാണ്, പ്രഭു സാക്ഷി, വാസസ്ഥാനം, ആശ്രയം, ഉറ്റമിത്രം എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ എല്ലാത്തിന്റെ അടിസ്ഥാനം ശാശ്വതമായിട്ടുള്ള ബീജവും, എല്ലാവരുടെയും പിതാവാണ് ഭഗവാൻ അല്ലെ? എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ്. അപ്പൊ ഇതൊക്കെ ഭഗവാനാണെന്ന് നമ്മൾ അറിയണം. കാരണം എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്? കഴിഞ്ഞ ശ്ലോകത്തിൽ പറയണം അല്ലെ? അറിയേണ്ടതും ഭഗവാനെ കുറിച്ചാണ്. എല്ലാ വേദങ്ങളും എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ അത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്? എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനായിരിക്കണം. ഭരണകർത്താവ്, പ്രഭു, സാക്ഷി, വാസസ്ഥാനം, ആശ്രയം, ഉറ്റമിത്രം ഇതൊക്കെ ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഇനി ഭഗവാൻ പറയാണ് അർജുനനോട്, ഊർജം പ്രദാനം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. മഴ പെയ്യിക്കുന്നതും ഞാൻ തന്നെ, മഴ നിർത്തുന്നതും മഴ ഇല്ലാതാക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. വേനൽക്കാലത്ത് മഴ പൊഴിയാതെ തടയുന്നതും ഭഗവാനാണ്. മഴക്കാലത്ത് വർഷധാരികൾ അഴിച്ചുവിടുന്നതും ഭഗവാൻ തന്നെയാണെന്ന് പറയണം. പിന്നെ അത് മാത്രല്ല, മൃത്യുവായിട്ട് വരുന്നതും ആര് തന്നെയാണ്? മൃത്യുരൂപത്തിൽ വരുന്നതും ഭഗവാൻ തന്നെയാണ്. ഇതൊക്കെ ഭഗവാന്റെ തന്നെ ആണെന്ന് പറഞ്ഞു. അപ്പൊ അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും ആരിലാണ്? അതും ഭഗവാനിൽ തന്നെയാണെന്ന് ഭഗവാൻ പറയണം. അപ്പൊ എല്ലാതും ആരിൽ തന്നെയാണ് അടങ്ങിയിരിക്കുന്നത്? എല്ലാം ഭഗവാനിൽ തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാണ്.
സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ് ചെയ്യുന്നത്. ആ പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ നമ്മൾ സ്വർഗീയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വേദപഠനം നടത്തുന്നതും സോമപാനം ചെയ്യുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. ആ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ നമ്മൾ എവിടേക്ക് പോകും? സ്വർഗരാജ്യത്തേക്ക് പോകും. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിന്റെ ലക്ഷ്യം സ്വർഗത്തിലേക്ക് പോയി പുണ്യങ്ങൾ അനുഭവിക്കാന്ന് പറയുന്നത്. ആ പാപഫലങ്ങളിൽ നിന്ന് മുക്തനായി കഴിഞ്ഞാലോ ആ പുണ്യലോകത്തിന്റെ ലോകമായിട്ടുള്ള ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് നമ്മൾ ആ ദിവ്യ സുഖങ്ങൾ, അപ്പൊ നമ്മൾ ആ പുണ്യഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സ്വർഗീയ രാജ്യത്തിൽ പോയിട്ട് അവിടെ ജന്മം എടുത്ത് നമ്മൾ ആ സുഖങ്ങളൊക്കെ അനുഭവിക്കും. പിന്നെ അതിനുശേഷം നമുക്ക് എന്ത് സംഭവിക്കും? ഇങ്ങനെ സ്വർഗീയ സുഖങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങളെല്ലാം കഴിഞ്ഞു വരുമ്പോൾ, നമ്മൾ ചെയ്ത പുണ്യകർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എവിടേക്ക് വരും? നമ്മൾ ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരും. ഭൂമിയിലേക്ക് തിരിച്ചു വന്നാൽ നമ്മൾ എന്താ അനുഭവിക്കും? അവിടെ ജന്മമൃത്യു പരമ്പരയല്ലാതെ വേറൊന്നും കിട്ടാനില്ല. അപ്പൊ നമ്മൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ജന്മമൃത്യു പരമ്പരയിലനുസരിച്ച് നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പുണ്യം ചെയ്താല് ആ പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാൻ സ്വർഗത്തിൽ പോകും. അവിടെ നമ്മൾ അത് മുഴുവൻ അനുഭവിച്ചതിന് ശേഷം തീർന്നുമ്പോ നമ്മൾ എവിടേക്ക് വരും? ഈ ഭൗതിക ലോകത്തിൽ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കും. ഭൂമിയിൽ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ഈ ജന്മമൃത്യു ജരാവ്യാധി നമ്മൾ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കും. അനന്യാചിന്തയന്തോ മാം യേ ജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ ആരാണോ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തും. അപ്പൊ ഭഗവാൻ ഇനി എന്താ പറയുന്നത്? ആരാണോ ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ഭഗവാനെ എല്ലായ്പ്പോഴും ധ്യാനിക്കുന്നത്, ഭഗവാന്റെ ദിവ്യമായ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ഭഗവാൻ എല്ലായ്പ്പോഴും ധ്യാനിക്കുന്നവർക്ക് ഭഗവാൻ എന്ത് ചെയ്യും? അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ കൊടുക്കും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. അപ്പൊ അതിന് എന്താ മനസ്സിലാക്കേണ്ടത്? നമുക്ക് എന്തെങ്കിലും നമുക്ക് നേട്ടം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെന്താണ്? അത് നമുക്ക് വേണ്ടതായിരുന്നു, അത് ഭഗവാൻ നമുക്ക് തന്നതാണ്. ഇനി നമ്മളെ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അത് നമുക്ക് വേണ്ടാത്തതായിരുന്നു, അത് നമുക്ക് എന്താണ്? അത് ഭഗവാൻ നമ്മളിൽ നിന്ന് എടുത്തു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഭക്തിയോടെ ഭഗവാനെ ആരാണോ ധ്യാനിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും. ഇപ്പൊ നമ്മൾ കുറെ പറയും, ഭഗവാന്റെ അടുത്ത് ലിസ്റ്റ് കൊടുക്കുന്നുണ്ടാവും, അതൊന്നും നമുക്ക് കിട്ടണമെന്നില്ല. അതിന്റെ അർത്ഥം എന്താണ്? അത് നമുക്ക് വേണ്ടാത്തതായിരുന്നു. പക്ഷെ ഇത് കഴിയുമ്പോഴോ നമുക്ക് ഉള്ളത് ഭഗവാൻ നിലനിർത്തി തരും. അപ്പൊ നമുക്ക് ഉള്ളതിൽ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് വേണ്ടാത്തതായിരുന്നു. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ എന്തെങ്കിലും തന്നില്ലെങ്കിൽ അതെന്താണ്? അതും നമുക്ക് വേണ്ടാത്തതായിരുന്നു എന്ന് മനസ്സിലാക്കാം. കാരണം ഭഗവാൻ അറിയാൻ നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത്, അല്ലെ? നമുക്കത് അറിയില്ല, നമുക്കൊന്നും അറിയില്ല. ഭഗവാൻ അറിയാം, നമുക്ക് എന്താണെന്നൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഭഗവാൻ അറിയുന്നത് കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? നമ്മളെ കൂടെ ഭഗവാൻ ഉണ്ടാവും. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാൻ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. ഭഗവാൻ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുന്നവരുടെ ഓരോരുത്തരുടെ കൂടെ ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടാവും, അല്ലെ? അപ്പൊ ആ ഭഗവാൻ നമുക്ക് വേണ്ടതൊക്കെ നമുക്ക് തരുകയും ചെയ്യും, നമുക്കുള്ളതൊക്കെ നിലനിർത്തി തരുകയും ചെയ്യും. അങ്ങനെയാണ്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കതിന്ന്? നമുക്ക് എന്താണ് ആവശ്യം അത് ഭഗവാൻ നടത്തി തരും. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭക്തിയോടെ ഭഗവാനെ ധ്യാനിച്ചാൽ മാത്രം മതി. ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാനിതാഹ തേപി മാമേവ കൗന്ദേയ യജന്ത്യ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ എന്താ പറയുന്നത് ഇവിടെ? കുന്തിപുത്ര അവരാൽ, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. ഇപ്പൊ മറ്റു ദേവന്മാരുടെ ഭക്തന്മാര് വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് അവരൊക്കെ ഉപാസിക്കുന്നത്. മറ്റുള്ള ദേവന്മാരുടെ ഭക്തന്മാര് വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തില് ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവരങ്ങനെ ചെയ്യുന്നത് എങ്ങനെയല്ല എന്നാ പറയണത്? വിധിപ്രകാരമല്ല. ദേവന്മാരെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും ശരിക്കും ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവർ ചെയ്യുന്നത് എങ്ങനെയാണ്? വിധിപ്രകാരം. നമ്മളിപ്പോ എന്താണ് പറയാ, ഒരു
ഒരു ആരുടെ അടുത്താണ് നമ്മളിപ്പോ മഹാദേവന്റെ അടുത്ത് അല്ലെങ്കിൽ ദേവിയുടെ അടുത്ത് നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാല് ദേവി എന്ത് ചെയ്യണത്? ഭഗവാന്റെ പെർമിഷൻ ചോദിച്ചിട്ട് വേണം നമുക്ക് അത് നടത്തി തരാനായിട്ട് അല്ലെ. അപ്പൊ നമുക്ക് അതിന് നല്ലത് എന്ത് ചെയ്യാം? നേരിട്ട് നമുക്ക് ദേവിനോട് പറയാം, നേരിട്ട് ഭഗവാനോട് പറയാം. അപ്പൊ ദേവി ഇൻഡയറക്ട്ലി ചെന്നിട്ട് ഭഗവാനോട് ചോദിച്ചതിന് ശേഷമാണ് നമുക്കത് സാങ്ഷൻ തരുന്നത്, നമുക്കത് നടത്തി തരുന്നത്. പക്ഷെ അപ്പൊ നമുക്ക് അതിന് നിൽക്കേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്യാം? നേരിട്ട് ഭഗവാനോട് തന്നെ പറയാം. അതാണ് പറയുന്നത്, അങ്ങനെ ചെയ്യുന്നത് വിധിപൂർവകമല്ല, അല്ലാതെ ദേവിയുടെ ത്രൂ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് നേരിട്ട് പറയാം. അതാണ് പറയുന്നത്, അതാണ് ശരിയായ രീതി എന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. യാന്തി ദേവാവൃത ദേവാൻ പിത്രാൻ യാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേച്ഛ യാന്തി മർത്യാചിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരോടൊപ്പം ജനിക്കും, എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. എന്താ പറഞ്ഞത്? ഭഗവാന് ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരോടൊപ്പമാണ് ജനിക്കുക. പക്ഷെ എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. മറ്റേത് 3 എന്താ പറയുന്നത്? ജനിക്കുന്ന പറയണ അല്ലെ. അപ്പൊ നമ്മള് ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവലോകത്ത് പോയിട്ട് നമ്മൾ ജന്മം എടുക്കും, പിതൃപൂജകര് ആണെങ്കിലോ അവരുടെ ലോകത്ത് പോയിട്ട് ജന്മം എടുക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവര് അവരോടൊപ്പം പോയിട്ട് ജന്മം എടുക്കും. പക്ഷെ ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ഒപ്പം ഭഗവത് സേവനം ചെയ്ത് നമുക്ക് അവിടെ ജീവിക്കാൻ സാധിക്കും. നമുക്ക് അവിടെ എന്തില്ല? ജനന മരണങ്ങളൊന്നുമില്ല. ഭഗവാന്റെ ലോകത്ത് പോയ ജനന മരണങ്ങളുണ്ടോ? ഇല്ല. അതുകൊണ്ട് നമ്മളവിടെ ജീവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃത അസ്നാമി പ്രയതാത്മനഃ. ഇനി ഭഗവാനെ എങ്ങനെ ആരാധിക്കുന്ന ഭഗവാൻ പറയുന്നു ഇവിടെ? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, അത് ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. അപ്പൊ സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് എന്താണോ അർപ്പിക്കുന്നത്, അത് ഇലയാകാം, പൂവാകാം, ജലമാകാം, ഫലങ്ങളാകാം, അതൊക്കെ ഭഗവാൻ സ്വീകരിക്കും. അത് കൊടുക്കണ എങ്ങനെയായിരിക്കണം? നമ്മള് സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം നമ്മൾ അത് കൊടുക്കേണ്ടത്. അത് ഇല എന്ന് പറയുന്നത് തുളസിയിലയാണ്. പിന്നെ പത്രം പുഷ്പം പൂക്കള്, ഫലം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ്, ജലം തോയം എന്ന് പറഞ്ഞാൽ ജലം. ഈ 4 കാര്യങ്ങൾ ഭഗവാൻ സ്വീകരിക്കുന്ന പറഞ്ഞു. അപ്പൊ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലെ. തുളസിയിലില്ലാത്ത വീടുണ്ടാവില്ല, പൂക്കളില്ലാത്ത വീടുണ്ടാവില്ല, വെള്ളം ഇല്ലാത്ത വീടില്ല. പഴവർഗ്ഗങ്ങള് നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്തുണ്ടാവും? പഴയെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാവും. ഇതൊക്കെ ഭഗവാൻ ഓഫർ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കും. പക്ഷെ എങ്ങനെ കൊടുക്കണം? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം ഭഗവാൻ അത് സമർപ്പിക്കേണ്ടതെന്ന് ഭഗവാൻ പറയാണ്. ഇവിടെ ഇസ്കോണില് എന്താണ്? ഭഗവാന് പ്രസാദം കൊടുക്കാനായിട്ട് ഭഗവാന് നിവേദ്യം അർപ്പിക്കുന്ന രീതിയാണ് കാണുന്നത്. എല്ലാതും നമ്മൾ എന്തൊക്കെ കഴിക്കാൻ എടുക്കുന്നുണ്ട് അത് മുഴുവനും ഭഗവാന് കൊടുക്കും. അതില് ഒരു തുളസിയില ഇട്ടിട്ടായിരിക്കും നമ്മളത് ഭഗവാന് സമർപ്പിക്കുന്നത്. യത്കരോഷിയതശ്നാസി യജ്ജുഹോഷീതദാസിയത് യത്പസ്യസി കൗന്ദേയായി തത്കുരുഷോമദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നീ എന്ത് ചെയ്യുമ്പോഴും നീ എങ്ങനെ ചെയ്യണം? എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അതായത് നമ്മൾ ഒരു സമയത്തും ഭഗവാനെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറയാണ്, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഭഗവാനെ കണക്ട് ചെയ്ത് ചെയ്യുക. അതായത് എന്ത് ചെയ്താലും, എന്ത് നിവേദിച്ചാലും, എന്ത് ഭക്ഷിച്ചാലും, എന്ത് ദാനം ചെയ്താലും, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിച്ചാലും എന്ത് ചെയ്യണം? അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നീ എന്തൊക്കെ ചെയ്താലും അത് എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തുണ്ടാവില്ല? നമുക്ക് എന്താണ് നമുക്ക് ഉണ്ടാവുന്നത്? നമ്മൾ പിന്നെ മായയിൽ നമ്മൾ പെട്ടുപോകില്ല അല്ലെ. കാരണം നമ്മൾ ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നില്ല. നമ്മളെ കൂടെ അപ്പൊ ഭഗവാൻ ഉണ്ട് എപ്പോഴും. അപ്പൊ പിന്നെ മായയ്ക്ക് നമ്മളെ പിടിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം മായയിൽ നിന്ന് ദൂരെയാണ് അല്ലെ. മായ ഭഗവാനിൽ നിന്ന് ദൂരെയാണ്. അപ്പൊ അതുകൊണ്ട് ഏതൊരു സമയത്തും നമ്മൾ ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറക്കുന്നില്ലെങ്കിൽ അവിടെ ആര് വരുന്നില്ല? മായ വരുന്നില്ല. അപ്പൊ ചെയ്യുന്നതെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. സമ്മോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യാസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു.
ഭഗവാൻ പറയാണ് ഭഗവാൻ ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല. എല്ലാറ്റിനെയും സമഭാവനയാണ് ഉള്ളത്. എല്ലാറ്റിനോട് സമഭാവനയോടാണ് ഭഗവാൻ കാണുന്നത്. പക്ഷേ എന്താണ് പിന്നെ ചെറിയൊരു പക്ഷേ പറഞ്ഞിട്ട് അവിടെ എന്താ പറയണത്? ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ ആരോടും പക്ഷാപാതം ഇല്ല, അസൂയ ഇല്ല, എല്ലാത്തിന്റെ സമഭാവനയോടെയാണ് ഭഗവാൻ കാണുന്നത്. പക്ഷെ എങ്കിൽ പോലും ഒരു കാര്യം പറയണത്, ഭക്തിയോടെ ഭഗവാനെ സേവിക്കുന്നവരാരാണോ ആ വ്യക്തിയുടെ സുഹൃത്താണ് ഭഗവാൻ. ഞാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ അയാളുടെ സുഹൃത്തായിരിക്കും, അയാൾ എന്റെ സുഹൃത്തായിരിക്കും, അവൻ എന്നില്ലാത്ത. അതായത് ചെറിയതായിട്ട് ഒരു ചെറിയൊരു പോയിന്റ് ഭഗവാൻ എന്ത് കൂടുതലുണ്ട്, ഭഗവാൻ അവരോട് ഒരു ഇഷ്ടം കൂടുതലുണ്ട്. ഭഗവാനെ ആരാധിക്കുന്നവരോട് ചെറുതായിട്ട് ഭഗവാൻ ഒരു മമതയുണ്ടെന്ന് നമുക്ക് പറയാം. ചെറിയതായിട്ട് അവിടെ ഒരു ചായ്വ് ഭഗവാൻ ഉണ്ടെന്ന് നമ്മൾക്കിവിടെ മനസ്സിലാക്കി തരാണ്. अपि चेत् सुदुराचारो भजते मामनन्यभक् സാധുരേവസ്യ മന്തവ്യ സമ്യക വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവാൻ സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു. ഹരേ കൃഷ്ണ. എന്റെ പ്രോബ്ലം ആണോ? നെറ്റ് പ്രശ്നമുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും? കേൾക്കാം മാതാജി. കേൾക്കാം മാതാജി, കേൾക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ മാതാജി വീഡിയോ ഓണാക്കി ചെയ്ത് വെച്ചോളൂ. അപ്പൊ മാതാജിക്ക് ക്ലിയർ ആവട്ടോ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധുവായിട്ട് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പോ ഒരു വ്യക്തി അത്രയും ഹീനമായ പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ദുഷ്കർമ്മം ചെയ്താൽ പോലും ആ വ്യക്തി ഇന്നലെ വരെ അയാൾ അങ്ങനത്തെ ദുഷ്കർമ്മങ്ങൾ ചെയ്തു, പക്ഷെ ഇന്ന് ഭക്തിപൂർവ്വം ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാണെങ്കിൽ അയാളെ നമ്മൾ എന്തായിട്ട് കരുതണം? അയാളെ നമ്മൾ സാധുവായിട്ട് കരുതണം. ഒരിക്കലും അയാള് ഇന്നലെ വരെ ചെയ്ത പ്രവർത്തികൾ പറഞ്ഞിട്ട് അയാളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ദുഷിക്കാനായിട്ട് പാടില്ല. കാരണം അയാളുടെ ദൃഢവിശ്വാസത്തിൽ അയാള് ശരിയായി വർത്തിക്കാൻ, അയാൾക്ക് ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവ് കിട്ടി, അയാൾ ഭക്തിയിലേക്ക് ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് അതിലേക്ക് തിരിയാണെങ്കിൽ പിന്നെ നമ്മൾ അയാൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ അയാളെ തെറ്റായിട്ട് നമ്മൾ പറയാനായിട്ട് പാടില്ല എന്ന് പറയും. നമുക്ക് അതിനൊരു ഉദാഹരണം നമ്മൾ അറിയില്ല, നമുക്ക് ആരെ പറയാൻ സാധിക്കും? വാൽമീകി മഹർഷി അല്ലെ? ആദ്യം എന്തായിരുന്നു? കാട്ടാളനായിരുന്നു. രത്നാകർ എന്ന് പറഞ്ഞ കാട്ടാളനായിരുന്നു. പിന്നീട് എന്തായിട്ട് മാറാണ്? മഹർഷിയായിട്ട് മാറാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഒരിക്കലും ഒരാള് പൂർവ്വ കർമ്മങ്ങൾ ചെയ്തതനുസരിച്ച് നമ്മൾ ഒരാളെ നിഷിക്കാനായിട്ട് പാടില്ല എന്നും കൂടി ഭഗവാൻ ഇവിടെ പറയാണ്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാശ്വശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഇനി എന്താ പറയണത്? അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ ആ വ്യക്തി അവൻ വേഗത്തില് ധാർമ്മികനായിട്ട് തീർന്ന് ശാശ്വതമായ ശാന്തി നേടാൻ ആ ഭക്തന് സാധിക്കും. ആ ഭക്തന്, ഭഗവാന്റെ ഭക്തൻ ഒരിക്കലും നശിക്കുന്നില്ല, നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കാൻ പറയാണ്. എന്താണ്? കുന്തിപുത്രനോടാണ് പറയുന്നത്. അർജുനനോട് എന്തുകൊണ്ടാ പറയണത്? ഭഗവാൻ പ്രഖ്യാപിക്കാതെ അർജുനനെ കൊണ്ട് പറയിക്കുന്നത് എന്താണ്? ഭഗവാൻ ചിലപ്പോ ഭഗവാന്റെ വാക്ക് തെറ്റിക്കാം, പക്ഷെ ഒരു ഭക്തന്റെ വാക്ക് ഭഗവാൻ ഒരിക്കലും തെറ്റിക്കില്ല. അതുകൊണ്ടാണ് അർജുനനോട് പറയുന്നത്, കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല എന്നുള്ളത് എന്ന് ഭഗവാൻ പറയാണ്. നമുക്കറിയാം, പ്രഹ്ലാദ കുമാരന്റെ അടുത്ത് അച്ഛൻ ചോദിക്കൂല്ലേ, നിന്റെ ഭഗവാൻ ഈ തൂണിലുണ്ടോന്ന് ചോദിക്കും. സർവ്വപ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുമ്പോ ഈ തൂണില് ഭഗവാൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ അതെന്ത് പറയും? ഉണ്ടെന്ന് പറയും. അപ്പൊ ഭഗവാൻ എവിടെ നിന്നാണ് അവതരിക്കുന്നത്? ആ ഭക്തന്റെ വാക്ക് സത്യാക്കാൻ ഭഗവാൻ ആ തൂണിൽ നിന്നാണ് അവതരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് അർജുനനോട് പറയാണ്, നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. കാരണം അർജുനൻ ഭഗവാന്റെ വലിയൊരു ഭക്തനാണ്. ആ ഭക്തൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ആര് എപ്പോഴും ചെയ്യും? ഭഗവാൻ ചെയ്യും. അതുകൊണ്ടാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്, മാഹി പാർത്ഥവിപാശ്രിത്യ യേപി സ്യൂപാപയോനയഃ ശ്രീയോ വൈശ്യാസഥാ ശൂദ്ര സ്തേപി യാന്തി പരാം ഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാൻ ആശ്രയിക്കുന്നവർ ആരായാലും ശരി, അധമകുലത്തിൽ പിറന്നവരായാലും സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും ആരായാലും അവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവർക്കും ഭഗവാൻ ആശ്രയിക്കുന്നവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അത് ആരായാലും, സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും ആരായാലും എല്ലാവർക്കും പരമപദം പ്രാപിക്കാനായിട്ട്
സാധിക്കും. മന്മനാഭവ മത്ഭക്തോ മദ്യാജീമാ നമസ്കുരു മാമൈ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. എന്താ പറഞ്ഞത്? എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. എന്നിവിടെ പറഞ്ഞ ഭഗവാൻ പറയണ ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും. അപ്പൊ അതിനെന്ത് വേണം? നമ്മള് ഭഗവാനെ മനസ്സിലുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും ചെയ്യണം, പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ഭഗവാനിൽ തന്നെ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് ലാസ്റ്റ് പറയുന്നത്. മന്മനാഭവ മത്ഭക്തോ മത്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടെങ്കിൽ നമുക്ക് അതിൽ പറഞ്ഞു പോകാം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ അതില് വേറെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അപ്പൊ പറഞ്ഞു പോകാം. എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? മൂഢന്മാരും ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക്. ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് അവിടെ അടുത്ത സംശയം വരും അല്ലെ, ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അല്ലെ? അവിടെ അടുത്ത നമുക്ക് വരും. ഭക്തിയുടെ സേവനം എന്ന് വെച്ചാൽ എന്താണ് ഭക്തിയുടെ സേവനം? പിന്നെ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്ന കർമ്മം, എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യാം. ഭക്തിയുടെ സേവനം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് ഭഗവാന് വേണ്ടിട്ട് ചെയ്യാം. അതിൽ എന്തൊക്കെ പെടും? നമുക്കിപ്പോ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? സത്സംഗത്തിൽ ചെന്നിട്ട് പ്രസാദ സേവനത്തിന് നിൽക്കാം, പല സേവനങ്ങളും. ഇപ്പൊ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഇപ്പൊ നമുക്ക് എന്തൊക്കെ സാധിക്കും? എന്ത് ചെയ്യാം? ഭഗവാന്റെ നാമം ജപിക്കാം. നമുക്ക് നിവേദ്യത്തിന് വേണ്ട സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക. അതായത് നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഭഗവാനെ നാമം ജപിക്കാൻ പറ്റും. കീർത്തനം അല്ലെ, നമ്മൾ ഒരാളെ സ്തുതിക്കുമ്പോ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ, നമ്മൾ ഒരാൾ കുറെ സ്തുതിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന് കീർത്തനം ചൊല്ലിക്കൊടുക്കാം, ഭഗവാന് മാല ചാർത്തിയിട്ട് കൊടുക്കാം. പിന്നെ എന്ത് ചെയ്ത് കൊടുക്കാം? ഭഗവാന് ഇഷ്ടമായിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാന് ചെയ്യുന്ന സേവനങ്ങളാണ് ഇതൊക്കെ അല്ലെ. അപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്യാം. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നമുക്കിപ്പോ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം തന്നെ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. ഇങ്ങനെ ഒരു ഭഗവത്ഗീത ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നല്ലതാണ്, അത് പറയാം. പക്ഷെ ഇപ്പൊ നമ്മൾ ബേസിക് ആയിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക, കീർത്തനങ്ങൾ ചൊല്ലിക്കൊടുക്കുക, ഭഗവാന് മാല ചാർത്തി ഇട്ട് കൊടുക്കുക. ഇപ്പൊ ദാമോദര മാസം ആയതുകൊണ്ട് ദാമോദരാർത്തി ചെയ്യാം. ഇതാണ് ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഓരോ ലെവലും മാറുന്തോറും ഈ ഭക്തിയുത സേവനത്തിന്റെ ലെവൽ മാറിക്കൊണ്ടിരിക്കും നമ്മൾ പറയുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ നമുക്കത് ഇഷ്ടമായിട്ട് മാറും. അതായത് ഭഗവാനെ കുറിച്ച് ഭഗവത്ഗീത കേൾക്കുക, ഭാഗവതം കേൾക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യും. ഇതൊക്കെ ഭക്തിയുടെ സേവനത്തിൽ വരുന്നതാണ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഭഗവാന്റെ രണ്ട് ശക്തികൾ ഏതൊക്കെയാണ്? ഭൗതിക പ്രകൃതി, ദൈവിക പ്രകൃതി. ദൈവിക പ്രകൃതിയും ഭൗതിക പ്രകൃതി. ദൈവിക പ്രകൃതി ആരുടെ നിയന്ത്രണത്തിലാണ്? രാധാറാണി. പ്രകൃതി ആരുടെ നിയന്ത്രണത്തിലാണ്? ദുർഗാദേവി. 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയിൽ സുരക്ഷിതരാണ്. ആദികാരണവും അവ്യയനും പരമപുരുഷനുമാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് എപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു.
അതായത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ എപ്പോഴും എങ്ങനെയാണ് പറഞ്ഞത്, ശുദ്ധ ഭക്തന്മാരെ സംരക്ഷിക്കുന്നത് ഭഗവാന്റെ ദൈവിക പ്രകൃതിയാണ്, അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയാണ്. അവരെങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്? സർവ്വഭൂതങ്ങൾക്കും ആദികാരണനാണ് ഭഗവാൻ, അവ്യയനായ പരമപുരുഷനാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന് വേണ്ടിയിട്ട് കർമ്മപ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കും അല്ലെ, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് 13-ാമത്തേല് പറയുന്നത്. 14-ാമത്തേല് ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നാണ് പറഞ്ഞത്? എല്ലായ്പ്പോഴും നിരന്തരം ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കണം. നിശ്ചയദാർഢ്യത്തോടെ പ്രാർത്ഥിച്ചും എന്റെ മുമ്പിൽ പണം വെച്ചും കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചിട്ട് നിരന്തരം ഭക്തിയോടെ ആരാധിക്കണം. അല്ലെ, സതതം കീർത്തയന്തം, എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാ? കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക, നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, പിന്നെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ ഭക്തിയോട് കൂടി നമുക്ക് നിരന്തരം ആരാധിക്കാനായിട്ട് സാധിക്കും. 22-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ എന്നെ എല്ലായ്പ്പോഴും ആരാണോ എന്നെ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും. അതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അതായത് ഭഗവാൻ പറയുന്നത് എന്താണ് ഇവിടെ? എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ ആരാണോ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തും എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ അവിടെ എന്താണ്? നമുക്കും അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അമ്പലത്തിൽ ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ ലിസ്റ്റും കൊണ്ട് പോകും. കുറെ കാര്യങ്ങൾ പറയും ഭഗവാന്റെ അടുത്ത്, പക്ഷെ ചിലപ്പോ അതൊന്നും നടക്കണമെന്നില്ല അല്ലെ. നമ്മൾ പറയുന്ന അപ്പൊ നമ്മ വിചാരിക്കുന്നതാണ് നമ്മ പറയുന്നതൊന്നും ഭഗവാൻ കേൾക്കുന്നില്ല എന്ന് നമുക്ക് തോന്നും. കുറെ ദിവസം കഴിയുമ്പോൾ ചിലപ്പോ നമ്മൾ പറഞ്ഞ ലിസ്റ്റിൽ പറഞ്ഞ കാര്യം നമ്മ തന്നെ പറയൂ നടക്കാഞ്ഞത് നന്നായി, അതുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമ്മൾ തന്നെ പറയും ചിലപ്പോ. അങ്ങനെ അനുഭവം ഉണ്ടാർക്കെങ്കിലും? ഉണ്ട്. അങ്ങനെ അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമുക്ക് എന്താണ് വേണ്ടത് നമ്മളെക്കാളും നന്നായിട്ട് ആർക്കറിയാം? ഭഗവാൻ അറിയാം അല്ലെ. അപ്പൊ നമ്മൾ അതിന് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് എന്താണ് വേണ്ടതെന്ന് നമുക്കറിയില്ല. നമുക്ക് എന്താ വേണ്ടതെന്ന് സത്യത്തില് ഭഗവാൻ അറിയാം. ഉണ്ടെങ്കിൽ അതെന്താണ്? അത് നമുക്ക് വേണ്ടാത്തതായിരുന്നു. പിന്നെ നമ്മളിൽ ഉള്ളത് എന്തെങ്കിലും ഭഗവാൻ അടുത്ത് മാറ്റിയിട്ടുണ്ടാവും. അതെന്താ കാരണം? അത് നമുക്ക് വേണ്ടാത്തതായിരുന്നു. അതുകൊണ്ടാണ് അത് മാറ്റുന്നത്. അപ്പൊ നമുക്ക് കിട്ടുന്നത് നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടതാണ് ഭഗവാൻ തരുന്നത്. കാരണം ഒരു അച്ഛൻ അറിയല്ലേ മക്കൾക്ക് എന്താ വേണ്ടെന്നുള്ളത്? അച്ഛൻ അറിയല്ലോ, എന്നുള്ളത്. നമ്മൾ എത്ര വാശി പിടിച്ചാലും നമുക്ക് അതുകൊണ്ട് ദോഷം ഉണ്ടാവുന്ന സാധനമാണെങ്കിൽ അച്ഛനും അമ്മയും നമുക്ക് മേടിച്ചു തരില്ല. അങ്ങനെയല്ലേ? നമ്മളൊക്കെ അങ്ങനെയല്ലേ ചെയ്യാൻ? ഭഗവാനോട് പറഞ്ഞു അതിന് വേണ്ടിട്ട് നമ്മൾ പായസം ഉണ്ടാക്കി കൊടുത്താലും മാല ഇട്ടി കൊടുത്താലും ഭഗവാൻ ചെയ്തു തരില്ല. എന്താണ്? ഭഗവാൻ അറിയാം ഭഗവാന്റെ മക്കൾക്കാണ് അതുകൊണ്ട് ദോഷം ഉണ്ടാവുക. അപ്പൊ ഭഗവാൻ അത് ചെയ്തു തരില്ല നമുക്ക്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചിന്തിക്കുക, നമ്മൾ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് കിട്ടണില്ലെങ്കിൽ അതിന്റെ അർത്ഥം അത് നമുക്ക് വേണ്ടാത്തതായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒട്ടും പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് അത് പറയുന്നത് അല്ലെ. അപ്പൊ ഇനി അടുത്ത ചോദ്യം എന്തായിരുന്നു? അടുത്തതാണ് 25-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം അവരോടൊപ്പം ജനിക്കും. പക്ഷെ ഭഗവാനെ ആരാധിക്കുന്നത് ഭഗവാനോടൊപ്പം ജീവിക്കും. അവർക്ക് ജരാമരണങ്ങൾ ഉണ്ടാവുകയില്ല. ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാർ ഭഗവാനോടൊപ്പം ജീവിക്കും. ഇത്തിരി നേരത്തെ മുന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു ഭഗവാനെ ദേവന്മാരെ ആരാധിക്കാനുള്ള, നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, ദേവന്മാരെ ആരാധിക്കാനുള്ള ബുദ്ധി ആര് തന്നെയാണ് നമുക്ക് തരുന്നത്? നമ്മുടെ ആഗ്രഹപ്രകാരം ഭഗവാൻ തന്നെയാണ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രല്ല ഭഗവാൻ മറ്റു ദേവന്മാരെ ആരാധിക്കുന്ന ഭക്തന്മാര് അവര് ഇൻഡയറക്റ്റ് ആയിട്ട് ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ്. പക്ഷെ അവരത് ചെയ്യുന്നത് വിധിപ്രകാരമല്ല എന്ന് കണ്ടു നമ്മള് അല്ലെ. ഇതില് ഭഗവാൻ പറയാണ് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് വിധിപ്രകാരമല്ല എന്ന്? കാരണം ഭഗവാൻ എന്താണ് ലക്ഷ്യം? നമ്മൾ എന്തിനാണ് ഇതൊക്കെ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും? നമ്മൾ എന്തിനാണ് വെറുതെ രസത്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? നമ്മൾ ഈ നാമം ജപിക്കുന്നതും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും ഇത്രയും മനസ്സിലാക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മള് ഭഗവാൻ അറിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാനാണ്? ഭഗവാനിലെത്താൻ വേണ്ടിട്ട്.
ഭഗവാന്റെ ധാമത്തിൽ നമുക്ക് എത്താനും ധാമത്തിലെത്താൻ വേണ്ടിട്ട് അല്ലെ. അപ്പൊ ഭഗവാൻ പറയാണ് നാളെ വീട്ടിൽ ഇപ്പൊ നമ്മളോട് വന്ന് പറയണത് നിങ്ങൾ ഇതൊന്നും ചെയ്യണ്ട. നമ്മൾ 8:30 ബാച്ചറോട് പറയുന്നു നിങ്ങൾ ഇതൊന്നും ചെയ്യണ്ട, അല്ലാണ്ട് തന്നെ നിങ്ങളെ ഞാൻ ഭഗവാൻ എന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞാൽ നമ്മളവിടെ തീർത്തും. കാരണം എന്തായാലും ഭഗവാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം. അല്ലെ ഭഗവാൻ അങ്ങനെ അങ്ങനെ ഭഗവാൻ പിടിക്കത്തില്ല. ഭഗവാൻ ഇങ്ങനെ നിരന്തരം പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അല്ല, ഇപ്പൊ നമ്മളോട് ഭഗവാൻ നേരിട്ട് വന്ന് പറയാണ് നിങ്ങൾ നാളെ തൊട്ട് ഒന്നും ചെയ്യണ്ട, ഞാൻ നിങ്ങൾ എന്തായാലും എന്റെ അടുത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യില്ല. നമുക്ക് ഉറപ്പ് കിട്ടിയല്ലോ ഭഗവാന്റെ അടുത്തുനിന്ന്. അതില്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നാമം ജപിച്ചുകൊണ്ടിരിക്കും, ഭഗവാന് വേണ്ടിയിട്ട് കീർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, നമ്മൾ ഇതൊക്കെ ചെയ്യും. കാരണം നമ്മളെ ലക്ഷ്യം ഭഗവാന്റെ അടുത്തേക്ക് പോവാന്നുള്ളതാണ്. കാരണം അവിടെ നിന്ന് വന്നവരാണ് നമ്മൾ അല്ലെ. അപ്പൊ ഒരു വഴിതെറ്റിപ്പോയ ഒരു കുട്ടി തിരിച്ച് വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ ആ കുട്ടിക്ക് എന്തുണ്ടാവണത്, സന്തോഷം ഉണ്ടാവണത്. അതുവരെ ടെൻഷൻ ആയിരിക്കും. നമ്മളത് അവസ്ഥയിലാണ്, നമുക്കത് മനസ്സിലാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളില് സ്വാധീനത്തിൽ നമ്മൾ നിൽക്കുന്നത് കൊണ്ട്. അപ്പോ ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ നമുക്ക് എവിടേക്ക് എത്താൻ പറ്റുള്ളൂ, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ദേവന്മാരെ ആരാധിച്ചാൽ എങ്ങനെയാണ്, ആ 25ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയണത്, ദേവന്മാരെ ആരാധിച്ചാല് ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജന്മം എടുക്കും, ഭൂതപ്രേതാദികൾ ആരാധിച്ചാൽ അവരുടെ ലോകത്ത് പോയിട്ട് ജന്മം എടുക്കും, പിന്നെ പ്രകാരമാണോ? കാരണമല്ല. കാരണം ലക്ഷ്യം എന്താണ്, പരമപദ പ്രാപ്തിയാണ് നമ്മുടെ ലക്ഷ്യം, പരമപദം പ്രാപിക്കാന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആരാധിക്കണം, ഭഗവാൻ ആരാധിക്കണം. അതിലെ ഷോർട്ട് കട്ട് ഇല്ല നമുക്ക് അല്ലെ. ദേവന്മാരുടെ പോയിട്ട് ജനിച്ചിട്ട് അതിൽ നമുക്ക് കയറി പോകാൻ പറ്റുമോ, വഴിയുണ്ടോ അതിലെ? ഇല്ല. നമുക്ക് എന്ത് വേണം, ഭഗവാൻ ആരാധിച്ചാലാണ് നമുക്ക് ഭഗവാന്റെ കൂടെ പോയിട്ട് ജീവിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് വിധിപ്രകാരമല്ല എന്ന് പറയാൻ ഒരു കാരണം അതുകൊണ്ടാണ്. നമുക്ക് ഭഗവാൻ ആരാധിച്ചാൽ മാത്രമേ തിരിച്ച് നമുക്ക് എവിടേക്ക് പോകാൻ പറ്റുള്ളൂ, ഭഗവാന്റെ അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അവിടെ പറയുന്നത് അവരെ ആരാധിക്കുന്നത് വിധിപ്രകാരമല്ല. നമ്മൾ പക്ഷെ അവരെ ആരാധിക്കാം, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനെയാണ് കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നമുക്ക് തിരിച്ചു പോകേണ്ടത് നമ്മൾ വന്ന സ്ഥലത്തേക്കാണ്. ഇത് നമുക്കൊരു ചെറിയൊരു മാറ്റം വരുന്നുണ്ടല്ലേ, 7-ന്ന് 5-ലേക്ക് കടക്കുന്നു മാത്രമല്ല, നമ്മള് അവിടെ വേറെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ, നമ്മൾ ആരാധിക്കേണ്ടത് ഭഗവാനെയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോയി ജീവിക്കാൻ സാധിക്കുള്ളൂ. ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ അവരുടെ കൂടെ പോയിട്ട് നമ്മൾ ജനിക്കേണ്ടി വരും. അവിടെ പോയിട്ട് ജന്മം എടുത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം, പുണ്യകർമ്മങ്ങളൊക്കെ അനുഭവിച്ചാൽ അവിടുന്ന് വീണ്ടും പോരണം. അത് നമുക്ക് സ്ഥിരമായിട്ടുള്ള സ്ഥലമല്ല, അവിടുന്ന് വീണ്ടും നമ്മൾ ഇടയ്ക്ക് വരണം, ഈ ഭൂമിയിലേക്ക് വരണം. ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടതില്ല, അവിടെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. അവിടെ നമ്മൾ ജന്മം എടുക്കല്ല, അവിടെ നമ്മൾ ജീവിക്കുകയാണ് ചെയ്യണം. മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ജന്മം എടുക്കുകയാണ് ചെയ്യണത്. മനസ്സിലായ വ്യത്യാസം ഇപ്പൊ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്, 26ാമത്തെ അല്ലെ. 26ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്തെല്ലാം സമർപ്പിക്കാമെന്നാണ് ഭഗവാൻ പറയുന്നത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഭഗവാൻ അർപ്പിക്കുന്ന ഇലയോ പൂവോ ഫലമോ ജലമോ എല്ലാം ഭഗവാൻ സ്വീകരിക്കും. സ്നേഹത്തോടെ ഭക്തിയോടെ അർപ്പിക്കുന്നു. അതെ, ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ നമുക്ക് എന്തൊക്കെ ചെയ്യുന്ന ഒരു കാര്യം കൂടി പറയാണ്. എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് അർപ്പിക്കാൻ സാധിക്കുന്നതൊക്കെ അല്ലെ. പത്രം, പുഷ്പം, ഫലം, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. ഭഗവാന് സ്വർണ്ണപാത്രത്തിൽ ഭഗവാന് എന്തോ ഭയങ്കര വിഭവമൊന്നും കൊടുക്കാൻ ഭഗവാൻ പറഞ്ഞില്ല. എന്താ പറഞ്ഞത്, പത്രം, പുഷ്പം, അത് എന്ത് പുഷ്പം കൊടുക്കണമെന്നോ എന്ത് ഫലം കൊടുക്കണമെന്നോ ഒന്നും ഭഗവാൻ പറഞ്ഞില്ല. ഈ കാര്യം മാത്രം. വെള്ളമില്ലാത്ത വീടില്ല, തുളസിയിലില്ലാത്ത വീടുണ്ടാവില്ല, പുഷ്പങ്ങളില്ലാത്ത വീടുണ്ടാവില്ല, പഴം നമ്മളെ വീട്ടിൽ എന്തുണ്ടാവും, പഴം എല്ലാവരുടെ വീട്ടിലും പഴം ഉണ്ടാവും അല്ലെ. വാഴയില്ലാത്ത വീടേ ഉണ്ടാവില്ല, നമുക്കറിയാം അല്ലെ. നാട്ടിലാണെങ്കിൽ അറിയൊക്കെ നമ്മൾ പഴം പുറത്തുനിന്ന് പഴങ്ങൾ മേടിക്കും. അപ്പൊ എന്തായാലും ഭഗവാന് നിവേദിക്കാൻ സാധിക്കും. ഇപ്പൊ അത് പക്ഷെ അതിനൊരു പ്രോബ്ലം പറയുന്നത് എന്താണ്, നോൺ വെജ് ഉണ്ടാക്കുന്നത് സ്നേഹത്തോടെയും ഭക്തിയോടെയും കൊടുക്കുക. സ്നേഹത്തോടെ ഭക്തിയോടെ കൊടുക്കണം. പക്ഷെ എന്ത് പാടില്ല, നമ്മള് മത്സ്യം മാംസം ഉണ്ടാക്കുന്ന വീട്ടില് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഭഗവാന് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം ചെയ്യാം, പഴവർഗ്ഗങ്ങൾ മേടിച്ച് നമുക്ക് ഭഗവാന് ഓഫർ ചെയ്യാൻ പറ്റും. നമ്മൾ ഫ്രൂട്ട്സ് മേടിച്ചിട്ട്, ഇപ്പൊ പഴം മേടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, രാവിലെ കുളിച്ച് വന്നിട്ട് പഴം ഒന്ന് കഴുകി നമുക്കൊരു തുളസിയില വെച്ചിട്ട് ഒരു വാഴയിലയിൽ വെച്ചിട്ട് നമുക്ക് ഭഗവാൻ ഓഫർ ചെയ്യാം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി ഭഗവാന് നമുക്ക് നിവേദിക്കാം. ഫ്രൂട്ട്സ് മേടിച്ചിട്ട്, ഇപ്പൊ എന്തൊക്കെ ഫ്രൂട്ട്സ് നമുക്ക് മേടിച്ച് പറ്റും. പിന്നെ കത്തി, പുതിയ കത്തിയാണെങ്കിൽ അത് എടുക്കാം. അതല്ല എങ്കിൽ വേറൊരു കത്തി ഭഗവാന് മേടിച്ചാണെങ്കിൽ നമുക്ക് മുറിച്ച് വെക്കാം. ഇപ്പൊ ഒരു പ്ലേറ്റ് സെപ്പറേറ്റ് മേടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ വാഴയിലയിൽ വെക്കാം. അതല്ലെങ്കിൽ നമുക്ക് മുഴുവനോടെ തന്നെ ഭഗവാന് വെക്കാം. അത് കഴിഞ്ഞിട്ട് അത് നമ്മ വീട്ടിലെല്ലാവർക്കും കൊടുക്കാം.
വെള്ളം ഭഗവാൻ ഒരു ഗ്ലാസ് മേടിച്ച് വെള്ളം ഡെയിലി ഭഗവാന് വെക്കാം. അപ്പൊ ഇതൊക്കെ നമുക്ക് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷെ അടുപ്പിൽ വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ പായസം ഉണ്ടാക്കണമെങ്കിൽ, നമ്മൾ നോൺ വെജ് ഉണ്ടാക്കണമെങ്കിൽ രണ്ടും നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കത് ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ നോൺ വെജ് കഴിക്കാത്തവർക്ക് അങ്ങനത്തെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ സ്മെല്ല് പോലും പിടിക്കില്ല അല്ലെ. നമുക്ക് അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് നമ്മൾ എന്ത് ചെയ്യാ, ഇങ്ങനത്തെ കാര്യങ്ങള് നമ്മൾ ഒഴിവാക്കണം. അപ്പൊ ചെയ്യാൻ പറ്റുന്നത് അങ്ങനത്തെ വീടുകളാണെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഇത് നമുക്ക് കൊടുക്കാം. അപ്പൊ ഇത് നമ്മളിങ്ങനെ ചെയ്തു വരുമ്പോ വീട്ടിലുള്ളവർക്ക് തന്നെത്താനെ മാറ്റം വരും. നമുക്ക് ആഗ്രഹം വരും, ഇതൊക്കെ ക്ലാസ് കേൾക്കുമ്പോൾ നമുക്ക് ആഗ്രഹം വരും ഇതിലേക്ക് മാറണമെന്ന്. പക്ഷെ വീട്ടില് നമ്മളെ സാഹചര്യം കൊണ്ടാണ് നമുക്കത് ചെയ്യാൻ സാധിക്കാത്തത്. വീട്ടിലിപ്പോ മറ്റുള്ളവർക്ക് അത് ആഗ്രഹമുള്ളത് മാതാജി എന്റെ കട്ടാവുന്നുണ്ടോ? ഇല്ല മാതാജിയുടെ കട്ടാവുന്നില്ല. ഹരേ കൃഷ്ണ. ഒരു സംശയം. ഓക്കെ. അപ്പൊ നമുക്ക് ഇതൊക്കെ കേൾക്കുമ്പോ നമ്മളെ മനസ്സിൽ ആഗ്രഹം വരും, അയ്യോ എനിക്കിത് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടല്ലോ. നമ്മൾ ആഗ്രഹിക്കുക, ഒപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പൊ വീട്ടിലുള്ളവർക്ക് ഇത് പ്രസാദമായിട്ട് കൊടുക്കുമ്പോ നമ്മളിത് പ്രശ്നം എവിടെയാണ്, നമ്മളെ നാവാണ് അല്ലെ. നമുക്ക് കുറെ മസാലയൊക്കെ ഇട്ട് നമുക്ക് ഇതൊക്കെ കഴിക്കാൻ തോന്നുന്നത് ആ രുചിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അതൊക്കെ കഴിക്കുന്നത്. അപ്പൊ ഈ പ്രസാദം കഴിക്കുമ്പോ അവർ നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക. അപ്പൊ അവര് നാമം ജപിക്കണില്ല, അവർക്ക് പ്രസാദം കൊടുത്തു കഴിഞ്ഞാൽ അവരിലും എന്ത് വരും, പതുക്കെ മാറ്റം വരും. നമ്മള് അറിയാതെ, നമ്മളല്ലാണ്ട് പറഞ്ഞൊന്നും മാറ്റണ്ടാരെ പ്രസാദം കൊടുക്കുക അവർക്ക്. പിന്നെ നാമം ജപിക്കുമ്പോ ചൊല്ലുന്നെങ്കിൽ നല്ലത്, ചൊല്ലുന്നില്ലെങ്കിൽ അവരടുത്ത് പോയിരുന്ന് ചൊല്ലാം. ഇപ്പൊ എന്താണ്, കേൾക്കുമ്പോ അവർക്ക് മാറ്റം വരും. ശ്രവണത്തിലൂടെ പരീക്ഷിത് മഹാരാജാവ് നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ അതേപോലെ തന്നെ എല്ലാവർക്കും പരിവർത്തനങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുക, നമുക്കത് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവര് എന്ത് ചെയ്യാ, പറ്റുന്നത് നമ്മൾ ഇടയ്ക്ക് ഫ്രൂട്ട്സ് മേടിച്ചിട്ട് ഒന്നും ചെയ്യണമെന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള ദിവസം, നമുക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ അല്ലെങ്കിൽ നമുക്ക് തോന്നാണ് ഇന്ന് ഭഗവാൻ എന്തെങ്കിലും കൊടുക്കണം, അത് നമ്മളത് മനസ്സിൽ തോന്നിക്കുന്നത് എങ്ങനെയാണ്, നമ്മളുള്ളിലിരിക്കുന്ന പരമാത്മാവാണ് അതൊക്കെ തോന്നിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ തോന്നുമ്പോ നിങ്ങൾ എന്ത് ചെയ്യാ, മക്കളെ വിട്ടോ ഭർത്താവിന് വിട്ടോ പഴം മേടിപ്പിക്കുക, എന്നിട്ട് അത് കഴുകി ഒരു തുളസിയില വെച്ചിട്ട് ഭഗവാന് സമർപ്പിക്കുക, അതെല്ലാവർക്കും കൊടുക്കുക. അങ്ങനെ വരുമ്പോ വീട്ടിലുള്ളവർക്കും വരും. മാതാജി ഒരു സംശയം. മാതാജി നമ്മള് ഭഗവാനെ അർപ്പിക്കുന്ന പുഷ്പങ്ങൾ ഉണ്ടാവില്ലേ, പൂവുകള് തുളസിയാണെങ്കിലും അങ്ങനെയുള്ളതൊക്കെ, അത് നമ്മള് എങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ള ഡൗട്ട് ഉണ്ട്. മാറ്റുമ്പോ കളയുന്നതാണോ? അതെ വൃത്തിയുള്ള സ്ഥലത്ത് നമ്മൾ ഇടാം. വൃത്തിയുള്ള സ്ഥലത്ത് ചെടിച്ചട്ടിയിലിട. മാലകളൊക്കെ ആണെങ്കിൽ പൂക്കാത്ത വൃക്ഷങ്ങളൊക്കെ ഉണ്ടെന്നേക്ക്, ഇപ്പൊ മാവൊക്കെ ഉണ്ടെങ്കിൽ ആ മാവിന്റെ കൊമ്പില് കൊണ്ട് തൂക്കിയിടാം. തുളസിമാല തൂക്കിയിട്ട് അതൊക്കെ ആണെങ്കിൽ മാവിന്റെ കൊമ്പൊക്കെ മാവ് ഉണ്ടാവില്ല നമ്മുടെ വീട്ടില്, മാവോ പ്ലാവോ എന്തൊക്കെയാണ് അതിന്റെ കൊമ്പില് കൊണ്ടിടുക. അതായത് നമ്മൾ വൃത്തിയുള്ള സ്ഥലത്ത് ഇടുക. ഇപ്പൊ പട്ടി പൂച്ചയൊക്കെ വന്ന് വൃത്തികേടാക്കുന്ന സ്ഥലത്തൊന്നും ഇടരുത്. മറ്റുള്ള പൂക്കൾ നട്ടുണ്ടെങ്കിൽ ചെടിച്ചട്ടിയിൽ ഇട്ട് കൊടുക്കാം. ചെടിച്ചട്ടിയിൽ അങ്ങനെ ചെയ്യണം. അല്ലാതെ കമ്പിട്ട് വെറുതെ വലിച്ചെറിയുമ്പോ ചിലപ്പോ അത് വൃത്തിയുള്ള സ്ഥലത്താവില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്ക് പതുക്കെ മാറ്റം വരും. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് തന്നെത്താനെ ഭഗവാൻ എത്തിക്കും നമ്മളെ. എല്ലാവർക്കും അടുത്തത് ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എങ്ങനെ ഭഗവാൻ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ നമസ്കുരു മാമേ വൈശ്യത്തി യുക്തൈവം ആത്മാനം മത്പരായണ എന്നാ പറയണം അല്ലെ. എങ്ങനെയായിരിക്കണം, ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരാധിക്കണം, മനസ്സുറപ്പിക്കുക, ഭഗവത്സേവനത്തിൽ ഏർപ്പെടണം, പ്രാപിക്കാനായിട്ട് സാധിക്കും. രാജവിദ്യ രാജഗുഹ്യ യോഗം ഏറ്റവും രഹസ്യം വിദ്യ രാജഗുഹ്യം എന്ന് പറയുന്നത് എന്താണ്, ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഭക്തിയുടെ സേവനത്തെ പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? ഭക്തിയുടെ സേവനം എങ്ങനെ ചെയ്യണം എന്ന് ഭഗവാൻ ഇപ്പൊ കുറെ വഴികൾ നമുക്ക്